പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രധാന ഒരു ഓട്ടോണമസ് കോളേജായ കാലിക്കറ്റ് ഫറൂഖ് കോളേജ് ഡിഗ്രി കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാവുന്ന ലാസ്റ്റ് ഡേറ്റ് 30/6/2022. വെബ്സൈറ്റിൽ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പ്ലസ് ടു റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്തവർക്കെല്ലാം സ്കോർ അപ്ലോഡ് ചെയ്യാൻ, പ്ലസ് ടു സ്കോർ അപ്ലോഡ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും പരിഗണിച്ചുകൊണ്ട് അവരുടെ ഇൻഡെക്സ് പ്രകാരം റാങ്ക് ലിസ്റ്റ് ഈ ഒരു വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. താൽക്കാലിക റാങ്ക് ലിസ്റ്റ് 4/7/2022 ഫൈനൽ റാങ്ക് ലിസ്റ്റ് 7/7/2022 പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്ലൈ ചെയ്യുന്ന എസ് സി എസ് ടി വിഭാഗം വിദ്യാർത്ഥികൾ 175 രൂപയും അതേപോലെ ബാക്കിയുള്ള എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും 400 രൂപയുമാണ് അപേക്ഷാ ഫീസ് ഇപ്പോൾ നൽകേണ്ടത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന കോഴ്സുകളിലേക്കാണ് അഡ്മിഷൻ ലഭിക്കുക. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഓപ്ഷനുകൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ തന്നെ നൽകേണ്ടതാണ്. ഓരോ കോഴ്സിലും ടോട്ടൽ സീറ്റ് എത്രയുണ്ട് എന്നത് ഇവിടെ നൽകിയിട്ടുണ്ട്. ഫറൂഖ് കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന ഒരു ഓട്ടോണമസ് കോളേജാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എല്ലാ ഡിഗ്രി കോഴ്സുകൾക്കും 20% സീറ്റുകൾ വർധനവ് വരുത്തിക്കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം എടുത്തിട്ടുണ്ട്. ആ ഒരു വർധനവ് ഉൾപ്പെടാത്ത ടോട്ടൽ സീറ്റാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കോഴ്സുകളുടെ കാര്യം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ 1-2 കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ 18-ാമതായി നൽകിയിട്ടുള്ള ഇൻ്റഗ്രേറ്റഡ് MSc ജിയോളജി എന്നത് 5 വർഷത്തെ കോഴ്സാണ്. അതായത് നിങ്ങൾക്ക് 3 വർഷത്തെ ഡിഗ്രിയും അതേപോലെ 2 വർഷത്തെ PG ഒരുമിച്ച് ചെയ്യാൻ സാധിക്കുന്ന കോഴ്സാണ് ഇൻ്റഗ്രേറ്റഡ് MSc ജിയോളജി. ഇതുകൂടാതെ 19 മുതൽ 24 വരെ നൽകിയിരിക്കുന്ന കോഴ്സുകൾ സെൽഫ് ഫിനാൻസ് കോഴ്സുകളാണ്. അതായത് കൂടിയ ഫീസ് നിങ്ങൾ ഓരോ സെമസ്റ്ററിലും നൽകേണ്ടി വരും. പക്ഷേ മറ്റുള്ള കോഴ്സുകൾക്കെല്ലാം 2500 രൂപ മുതൽ അതേപോലെ 5000 രൂപ വരെ മാത്രമാണ് ഒരു വർഷത്തേക്ക് ഫീസ് വരുന്നത്. ഇവിടെയുള്ള സെൽഫ് ഫിനാൻസ് കോഴ്സുകളിൽ ഓരോ 6 മാസവും എത്രയാണ് സെമസ്റ്റർ ഫീസ് വരുന്നത് എന്നുള്ള കാര്യം നോക്കാം. BA ഇംഗ്ലീഷ്, BA ഫംഗ്ഷണൽ ഇംഗ്ലീഷ് 9000 രൂപയാണ് ഓരോ 6 മാസവും സെമസ്റ്റർ ഫീസായിട്ട് നൽകേണ്ടത്. BSc സൈക്കോളജി 11,250 രൂപ. അതുപോലെ BVOC കോഴ്സുകൾക്ക് 6000 രൂപ, BCOM കോഴ്സുകൾക്ക് 9000 രൂപയുമാണ് ഓരോ 6 മാസവും നിങ്ങൾ നൽകേണ്ട ഫീസ്. ഫറൂഖ് കോളേജ് ഒരു എയ്ഡഡ് മാനേജ്മെൻറ്റ് കോളേജാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ 20% മാനേജ്മെൻറ്റ് കോട്ടാ സീറ്റും അതുപോലെ 20% കമ്മ്യൂണിറ്റി കോട്ടാ സീറ്റുകളുമുണ്ട്. ഏതൊരു കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിലും നിർബന്ധമായും ഈ ഒരു സമയം നിങ്ങൾ ഡിഗ്രി കോഴ്സുകൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുക. ഇത് മുസ്ലിം വിഭാഗം കമ്മ്യൂണിറ്റി നടത്തുന്ന കോളേജ് ആയതുകൊണ്ട് 20% കമ്മ്യൂണിറ്റി കോട്ടാ സീറ്റുകൾ മുസ്ലിം വിഭാഗം ആ ഒരു വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്കാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ കമ്മ്യൂണിറ്റി കോട്ട സീറ്റിന് വേണ്ടി പ്രത്യേകം അപേക്ഷ നൽകേണ്ട ആവശ്യമില്ല. നിങ്ങൾ മുസ്ലിം വിഭാഗത്തിൽ വരുന്നു എന്നുള്ളത് അപേക്ഷയിൽ കാണിക്കേണ്ടതാണ് എന്ന് മാത്രം. അതേസമയം 20% വരുന്ന മാനേജ്മെൻറ്റ് കോട്ടാ സീറ്റിലേക്ക് എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെയും പരിഗണിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ഡിഗ്രി കോഴ്സിന് ഈ ഒരു റെഗുലർ അപ്ലിക്കേഷൻ നടത്തിയ ശേഷം കോളേജുമായി ബന്ധപ്പെടുകയാണ് വേണ്ടത്. 20% വീതം വരുന്ന മാനേജ്മെൻറ്റ് കമ്മ്യൂണിറ്റി സീറ്റുകൾ കഴിഞ്ഞു വരുന്ന 60% സീറ്റിലേക്കാണ് മെറിറ്റ് പ്രകാരമുള്ള അഡ്മിഷൻ നടത്തുക. ആ ഒരു 60% സീറ്റിൽ SC ST വിഭാഗങ്ങൾക്കും റിസർവേഷൻ ഉണ്ടാകുന്നതാണ്. കൂടാതെ സ്പോർട്സ് കോട്ടയും അതിൽ ഉൾപ്പെടുന്നതാണ്. സ്പോർട്സ് കോട്ടയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ അർഹതയുണ്ടെങ്കിൽ അതിന് നിങ്ങളെ പരിഗണിക്കണമെങ്കിൽ നിങ്ങളൊരു ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് നൽകേണ്ടതുണ്ട്. അതാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൻ്റെ ലിങ്ക്, ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് താഴെ നൽകുന്നതാണ്. ആദ്യം നിങ്ങൾ വെബ്സൈറ്റ് വഴി ഡിഗ്രി അപ്ലിക്കേഷൻ നടത്തിയ ശേഷമാണ് ഈ ഒരു ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് നൽകേണ്ടത്. അപ്ലൈ ചെയ്യുന്നവർ വിദ്യാർത്ഥിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതുണ്ട്. 180x160 പിക്സൽ ആയിരിക്കണം. 100 KB താഴെ ആയിരിക്കണം. അപ്ലൈ ചെയ്യുന്ന എല്ലാവരും എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് നൽകി കഴിഞ്ഞ ശേഷം ഏറ്റവും അവസാനം അപ്ലിക്കേഷൻ ലോക്ക് ചെയ്യണമെന്ന്, അപേക്ഷ ലോക്ക് ചെയ്യണമെന്ന് പ്രത്യേകം അപേക്ഷയിൽ ഈ ഒരു നിർദ്ദേശത്തിൽ നൽകിയിട്ടുണ്ട്. അപ്ലിക്കേഷൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് മാറ്റങ്ങളൊന്നും വരുത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായി നൽകിയതിനു ശേഷം മാത്രം നിങ്ങൾ ലോക്ക് ചെയ്യുക. അങ്ങനെ ലോക്ക് ചെയ്യുന്ന അപ്ലിക്കേഷൻ മാത്രമേ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അക്കാര്യം. ഏറ്റവും അവസാനം അപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ കൈവശം കരുതേണ്ടതാണ്. ഇതുപോലെ വിവിധ ഓട്ടോണമസ് കോളേജുകളിലും മറ്റ് യൂണിവേഴ്സിറ്റികളിലും ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൃത്യമായ അപ്ഡേഷൻസ് ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട സംശയങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.